അപ്പൊ നമ്മൾ കാണിക്കാൻ പോകുന്നത് ബോക്സിങ്ങിലെ മെയിൻ ഏറ്റവും ഫസ്റ്റ് നമ്മൾ പഠിക്കേണ്ട കാര്യമാണ് ഗാർഡ് എങ്ങനെ വെക്കാം. അതും ഫൈറ്റ് ഡിസ്റ്റൻസിൽ എങ്ങനെ ഗാർഡ് വെക്കാം നമ്മൾ പഠിക്കാൻ പോകട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് ആദ്യം തന്നെ ഫൈറ്റ് ഡിസ്റ്റൻസ് നമ്മൾ ഗാർഡ് വെക്കണമെങ്കിൽ നമ്മൾ ഷോൾഡർ ലെവലിൽ ആദ്യം കാല് വെക്കണം. ഓക്കെ, എന്നിട്ട് നമ്മുടെ ലെഫ്റ്റ് ലെഗ് ഓർത്തഡോക്സ് ബോക്സസ് ആണെങ്കിൽ നമ്മുടെ ലെഫ്റ്റ് ലെഗ് ഒരു സ്റ്റെപ്പ് കയറ്റി വെച്ചിട്ട് എന്ത് ചെയ്യണം, ലെഫ്റ്റ് ലെഗ് ഉള്ളിലേക്ക് കുറച്ച് ടേൺ ചെയ്യുക. അതുപോലെ തന്നെ റൈറ്റ് ലെഗ് പുറത്തേക്ക് കുറച്ച് ടേൺ ചെയ്യുക. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് നമ്മുടെ കാല് ജസ്റ്റ് ഒരു ബെൻഡ് കൊടുക്കുക. അതുപോലെ തന്നെ കൈ എങ്ങനെ പിടിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈ ഉള്ളിലോട്ട് പിടിച്ചിട്ട് എന്നിട്ട് ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒരു ബെൻഡ് കൊടുക്കുക, രണ്ട് ഭാഗത്ത്. ഓക്കെ, എന്നിട്ട് ചിൻ ഡൗൺ ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഈ കവളുടെ ഈ ഒരു ഭാഗത്ത് വെക്കുക. അതുപോലെ തന്നെ ഈ എൽബോ ഒതുക്കി വെക്കുക. ഓക്കെ, ഇതാണ് ഫൈറ്റ് ഡിസ്റ്റൻസിൽ ഗാർഡ് വെക്കാനുള്ളത്. ജസ്റ്റ് വെക്കുക, ഹോൾഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ ബോക്സിങ്ങിലെ ഏറ്റവും ബേസിക്സ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഗാർഡ് എങ്ങനെ വെച്ച് പഠിക്കാനുള്ളത്. ഇതാണ് ഗാർഡ് എങ്ങനെ വെക്കുക. ഓക്കെ, ചിൻ ലെവലിൽ നമ്മൾ കൈ വെക്കുക, ഇവിടെ ബെൻഡ് കൊടുക്കുക. അപ്പൊ ഇതുപോലുള്ള ബോക്സിംഗ് ടിപ്സ് ആയിട്ട് പേജ് ഫോളോ ചെയ്യുക. ഓക്കെ, ബൈ.